ഓം നമ ശിവായ. ഞാൻ ശ്രീ നീർപുത്തൂർ ക്ഷേത്രത്തിലെ 1995 ജനുവരി 1-ാം തീയതി പിന്നെ ജോലി കയറിയ ജീവനക്കാരനാണ്. ക്ഷേത്രം പരമാവധി കൺട്രോൾ ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ കൃത്യമായി ഈ ജീവനക്കാരുടെ കഷ്ടതകൾ അറിയാൻ ആരുമില്ല. 1995 ജനുവരി 1-ാം തീയതി കമ്മീഷണർ ഓർഡർ പ്രകാരം ജോലി കയറിയ ഒരു എളിയ ജീവനക്കാരനാണ്. ശ്രീ നീർപുത്തൂർ ക്ഷേത്രത്തിലെ ഒരുപാട് യാതനകൾ ദുഃഖങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കാരണം മാസത്തിൽ ശമ്പളം കിട്ടാലോ മറ്റുള്ള സൗകര്യങ്ങൾ ലഭിക്കലോ ഇല്ല, ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലെത്തിയിട്ടുള്ളത്. ഇവിടെ കൊല്ലത്തിലാണ് ശമ്പളം ലഭിക്കല്. ഈ വർഷം 18 മാസം കഴിഞ്ഞു ശമ്പളം കിട്ടിയിട്ട്. ഈ പ്രത്യക്ഷ ബുദ്ധിമുട്ടുകൾക്ക് ഏത് രീതിയിൽ പരിഹാരം കാണുമെന്ന് അറിയാത്തൊരു ന്യൂന പ്രതിസന്ധിയിലാണ് ഞാനുള്ളത്. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ക്ഷേത്രത്തില് ഒരുപാട് ഡിഗ്രേഡ് അമ്പലത്തിലാണ് ഇവിടെ ഞാൻ ജീവനക്കാരനായിട്ടുള്ളത്. 28 വർഷം 95 ജനുവരി മുതൽ ഇങ്ങോട്ട് ഞാനിവിടെ ജീവനക്കാരനാണ്. നമ്മളെ ദുഃഖം അറിയാൻ ആരുമില്ല. ഭഗവാൻ ഒഴിച്ച് മറ്റാരും നമ്മളെ സങ്കടം അറിയുന്നില്ല. അതിനെങ്ങനെ പരിഹാരം കാണുമെന്ന് അറിയില്ല. ഈ ക്ഷേത്രം 3000 വർഷം പഴക്കമുള്ള പുരാതന ക്ഷേത്രമാണ്. ജലത്താൽ ചുറ്റപ്പെട്ട ഈ ക്ഷേത്രത്തിലെ അകത്ത് ഉള്ളു വെള്ളമാണ്. ആ വെള്ളത്തിലെ തിരുമേനി ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ മാത്രമേ പ്രവേശിക്കാറുള്ളൂ. ഈ ക്ഷേത്രത്തിലെ ജലം ഗംഗാതീർത്ഥമായിട്ട് സങ്കല്പിക്കുകയാണ്. വെള്ളത്തില് ശാന്തിക്കാരൻ മാത്രമേ ക്ഷേത്രത്തിൽ പോകാറുള്ളൂ. തന്ത്രി ശാന്തിക്കാരൻ ഇവരൊക്കെയാണ് ക്ഷേത്രത്തിൽ ഇറങ്ങുള്ളൂ. ക്ഷേത്രത്തിൽ ജലത്തിൽ ഇറങ്ങുള്ളൂ. ഭക്തർക്ക് അകത്തേക്ക് പ്രവേശനമില്ല, ജലത്തിലേക്ക് പ്രവേശനമില്ല. നടവഴി കൂടെ തറയുണ്ട്, ആ തറയുമ്പോ കൂടെ നടന്നിട്ടാണ് തൊഴുകാൻ പറ്റുള്ളൂ. എല്ലാവിധ ക്ഷേത്രത്തിലെ വഴിപാടുകളും എല്ലാ വിശേഷ ദിവസങ്ങളും ഇവിടെ ഭംഗിയായിട്ട് നടന്നു വരുന്നുണ്ട്.